നടി ബീന ആന്റണി കോവിഡ് മുക്തിയായി ആശുപത്രി വിടുന്നതിന്റെ സന്തോഷത്തിൽ ഹൃദയത്തിൽ തൊടുന്ന കുറിപ്പുമായി താരത്തിന്റെ ഭർത്താവും നടനുമായ മനോജ്. മനോജ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിനൊപ്പം ബീനയുടെ ഏറ്റവും പുതിയ ചിത്രവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മനോജ് കുമാറിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. 9-ാം ദിവസം ഇന്ന് ശനിയാഴ്ച. ആശുപത്രിയിൽ നിന്നും കോവിഡ് നെഗറ്റീവായി പരിപൂർണ സൗഖ്യത്തോടെ വീട്ടിലേക്ക് വരുന്ന എന്റെ പെണ്ണിന്റെ ചുണ്ടിൽ ദിവസങ്ങൾക്ക് ശേഷം വിരിഞ്ഞ ഈ ചിരിയിൽ ഞാൻ സർവേശ്വരനോട് ആദ്യമേ കൈകൾ കൂപ്പി കടപ്പെട്ടിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട കൊച്ചച്ഛൻ ഡോക്ടർ പ്രസന്നകുമാർ, മോള് ഡോക്ടർ ശ്രീജ, ഇവരായിരുന്നു ആദ്യ ദിനങ്ങളിൽ ഞങ്ങളുടെ വഴികാട്ടിയും ഉപദേശകരും. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഞങ്ങളുടെ ആദ്യ രക്ഷകർ. EMC ആശുപത്രിയിലെ സെക്യൂരിറ്റി മുതൽ ഡോക്ടേഴ്സ് വരെ എല്ലാവരോടും പറയാൻ വാക്കുകളില്ല. എന്റെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ബീനയുടെ സഹോദരങ്ങൾ, കസിൻസ്, ഞങ്ങളുടെ സ്വന്തക്കാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സിനിമാ സീരിയൽ സഹപ്രവർത്തകർ, രാഷ്ട്രീയ സുഹൃത്തുക്കൾ എന്നുവേണ്ട നാനാ തുറകളിലുള്ളവർ എല്ലാവരും നൽകിയ കരുത്ത്, സ്വാന്തനം, സഹായങ്ങൾ, ഊർജം. വെളുത്താട്ട് അമ്പലത്തിലെ മേൽശാന്തിമാർ, ക്രിസ്തുമത പ്രാർത്ഥനക്കാർ, സിസ്റ്റേഴ്സ്, പിന്നെ മലയാള ലോകത്തെ ഞങ്ങൾക്കറിയാവുന്ന, ഞങ്ങൾക്കറിയാത്ത, ഞങ്ങളെ അറിയുന്ന ലക്ഷക്കണക്കിന് സുമനസ്സുകളുടെ പ്രാർത്ഥന, ആശ്വാസം. മറക്കാൻ കഴിയില്ല പ്രിയരെ, മരണം വരെ മറക്കാൻ കഴിയില്ല. കടപ്പെട്ടിരിക്കുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ ഓർത്ത വിശേഷങ്ങൾ അന്വേഷിച്ച് പ്രാർത്ഥനയുണ്ട് കൂടെ എന്ന് പറഞ്ഞ് നിറഞ്ഞ മനോധൈര്യം പകർന്നു നൽകിയ മലയാള സിനിമയിലെ വെല്ലിയേട്ടന്മാരായ മമ്മൂക്ക, ലാലേട്ടൻ, സുരേഷേട്ടൻ. ഒരാപത്ത് വന്നപ്പോൾ തിരിച്ചറിയപ്പെട്ട ഈ സ്നേഹവായ്പകൾ ഞങ്ങളുടെ ജീവിതത്തിലെ അമൂല്യ നിധിയായി മരണം വരെ മനസ്സിൽ സൂക്ഷിക്കും. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും നിങ്ങളുണ്ട്. ആർക്കും ഒരു ദുർവിധിയും വരാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. കോവിഡ് വിമുക്ത ലോകം എത്രയും പെട്ടെന്ന് പൂവണിയട്ടെ. ശ്രദ്ധയോടെ, ജാഗ്രതയോടെ നമുക്ക് മുന്നോട്ടു പോകാം. ഞങ്ങൾക്കറിയില്ല എങ്ങനെയാണ് നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന്. യഥാർത്ഥ സ്നേഹം ആവോളം ഞങ്ങൾ തിരിച്ചറിഞ്ഞു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും മനമുരുകി പ്രാർത്ഥിക്കുന്നു. പൾസ് ഓക്സിമീറ്റർ മറക്കാതെ വാങ്ങിക്കണം, ഉപയോഗിക്കണം. അതാണ് കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ച ബീനയുടെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ചത്. ഈശ്വരനെ മുറുകെ പിടിച്ച് ജീവിക്കണം, പ്രാർത്ഥിക്കണം. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. മരുന്നില്ലാത്ത ഈ മഹാമാരിയുടെ പ്രതിസന്ധിയിൽ നിന്നും ഞങ്ങളെ എളുപ്പം കരകയറ്റിയത് അപാരമായ ഈശ്വരാനുഗ്രഹം മാത്രമാണെന്ന് അവളെ ചികിത്സിച്ച ഡോക്ടർമാർ ഒരേ ശബ്ദത്തോടെ പറഞ്ഞു. ദൈവമാണ് ഡോക്ടർ, ആ അനുഗ്രഹമാണ് മെഡിസിൻ. അത് ഞാൻ ശരിക്കും തിരിച്ചറിഞ്ഞു.